कोण झाला? नी वेरे प्रश्नोंनु इल्लले तोरंगडे. यस, गुड इवनिंग टू यू ऑल. नमुक गुड इवनिंग सर. या अपो गुड इवनिंग सर. ഗുഡ് ഈവനിങ്. കഴിഞ്ഞ രണ്ട് ക്ലാസ്സുകളിലായിട്ട് നമ്മൾ കോൺകോർഡുമായി ബന്ധപ്പെട്ട ചില ചോദ്യങ്ങൾക്ക് നമ്മൾ ആൻസർ കണ്ടെത്തിയായിരുന്നു. അപ്പോൾ ഇന്ന് ഏതാനും ചില ഒരു 10-20 ക്വസ്റ്റ്യൻ കൂടി നമ്മൾ ആൻസർ ചെയ്ത് കഴിഞ്ഞാൽ ഈ കോൺകോർഡ് എന്ന വിഭാഗത്തിൽ നിന്നുള്ള മിക്കവാറും എല്ലാ ചോദ്യങ്ങൾക്കും നിങ്ങൾക്ക് ഉത്തരം എഴുതാൻ കഴിയുമെന്നാണ് എനിക്ക് എൻ്റെ പ്രതീക്ഷ. അപ്പോൾ കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ പറഞ്ഞ കാര്യങ്ങൾ നിങ്ങൾ ഓർത്തിരിക്കണ്ടാവുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. ഇന്ന് എന്തോ അതെ, അത് ഇന്ന് ഈ ക്ലാസ്സിൽ നമ്മൾ ഇന്ന് ഡിസ്കസ് ചെയ്യണമായിരിക്കും. നമുക്ക് അടുത്തേക്ക് അടുത്ത ഭാഗത്തേക്ക് കിടക്കാം. നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ പറഞ്ഞു നിർത്തിയത് സബ്ജക്ട്സ് ഓഫ് സ്റ്റഡി, അതായത് പഠന വിഷയങ്ങളായിട്ട് നമ്മൾ ഉപയോഗിക്കുന്ന ഫിസിക്സ്, അതുപോലെ എക്കണോമിക്സ്, സിവിക്സ് അങ്ങനെയുള്ള വാക്കുകൾ ഒരു സബ്ജക്റ്റിന്റെ ഒരു സെന്റൻസിന്റെ സബ്ജക്റ്റായിട്ട് വന്നാൽ അവയിൽ അതിനെ തുടർന്ന് ഉപയോഗിക്കുന്ന വെർബ് സിംഗുലർ ആയിരിക്കണം. കാരണം സബ്ജക്ട്സ് ഓഫ് സ്റ്റഡി, ആ പഠന വിഷയങ്ങൾ എപ്പോഴും സിംഗുലറാണ്. അതിനുശേഷം വരുന്ന വെർബ്സും സിംഗുലർ ആയിരിക്കണം. അപ്പോൾ ഫിസിക്സ് ഇസ് എ ബ്രാഞ്ച് ഓഫ് സയൻസ്. അപ്പോൾ അതാണ് നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ പറഞ്ഞു നിർത്തിയത്. ഇനി ഞാൻ ഈ പറയുന്ന എക്സാമ്പിൾസ് നിങ്ങൾ എവിടെയെങ്കിലും ഒന്ന് കുറിച്ച് വെക്കുകയാണെങ്കിൽ കുറച്ചുകൂടി കാര്യമായിട്ട് നിങ്ങൾക്ക് അത് മനസ്സിലാക്കാൻ കഴിയും എന്ന് തോന്നണം. ദെൻ അടുത്ത എക്സാമ്പിളിലേക്ക് കടക്കാം. എക്സാമ്പിൾ ഇതാണ്, മംസ്. മംസ് ഇസ് എ കണ്ടേജിയസ് ഡിസീസ്. MUMPS, മംസ്. മംസ് ഡാഷ് എ കണ്ടേജിയസ് ഡിസീസ്. ഞാൻ ആൻസർ പറഞ്ഞു എങ്കിലും അതിൻ്റെ പുറകിലുള്ള വ്യാകരണ നിയമം എന്താണെന്ന് പറയാം. മംസ്, MUMPS, മംസ് ഡാഷ് എ കണ്ടേജിയസ് ഡിസീസ്. മംസ് എന്നാൽ ഒരു രോഗമാണ്, ഒരു ഡിസീസാണത്. മംസ് എന്ന് പറഞ്ഞാൽ നമ്മൾ മുണ്ടിനീര് എന്നൊക്കെ പറയില്ലേ, അതിന് സമാനമായി ഇംഗ്ലീഷിൽ ഉപയോഗിക്കുന്ന വേർഡാണ് മംസ്. അപ്പൊ രോഗങ്ങളുടെ പേരുകൾ എപ്പോഴും സിംഗുലറായിട്ടേ കണക്കാക്കാറുള്ളൂ. അപ്പോൾ അവയ്ക്ക് ശേഷം ഉപയോഗിക്കുന്ന വെർബും സിംഗുലർ ആയിരിക്കണം. അപ്പോൾ ഇവിടെ നമുക്ക് തന്നിട്ടുള്ള ഓപ്ഷൻസ് എന്ന് പറഞ്ഞാൽ ഈസ്, വാസ്, ആർ, ഹാസ്, ഇങ്ങനെ നാല് ഓപ്ഷൻ ആണ് തന്നിട്ടുള്ളത്. ഇതിൽ സിംഗുലർ ആയിട്ടുള്ളത് ഈസ് എന്ന ആ വെർബാണ്. അപ്പോൾ നമ്മൾ മംസ് ഈസ് എ കണ്ടേജിയസ് ഡിസീസ്, മുണ്ടിനീര് ഒരു പകർച്ചവ്യാധിയാണ്. അപ്പോൾ കണ്ടേജിയസ്, ആ വേർഡിൻ്റെ മീനിങ് നിങ്ങൾക്ക് അറിയില്ലേ, പെസ്റ്റിലൻ്റൽ, പകർച്ചവ്യാധിയായ എന്നാണ് അതിൻ്റെ അർത്ഥം. അപ്പോൾ ഡിസീസ്, ഡിസീസ് എന്നാൽ എന്താ, അസുഖം അല്ലേ. ഡിസീസ്, രണ്ട് ഡിസീസ് ഉണ്ട്, ഉച്ചാരണത്തിൽ ചെറിയ വ്യത്യാസമുണ്ടെങ്കിലും അവയുടെ സ്പെല്ലിങ്ങിൽ വളരെയധികം വ്യത്യാസമുണ്ട്. ഇവിടെ നമ്മൾ ഉപയോഗിക്കുന്ന ഡിസീസ് DISEASE, ഡിസീസ്, DISEASE, ഡിസീസ് എന്ന് പറഞ്ഞാൽ അസുഖം. ഇവിടെ ആ വേർഡ് എങ്ങനെയാണ് ഫോം ചെയ്തതെന്ന് നോക്കാം. EASE, ഈസ് എന്ന് പറഞ്ഞാൽ സുഖം എന്നാണ് അതിൻ്റെ അർത്ഥം. അതിന് മുന്നിലായി ഡിസ് എന്ന ഒരു നെഗറ്റീവ് പ്രിഫിക്സ് ചേർത്തിരിക്കുകയാണ്. ഡിസ് എന്ന് പറഞ്ഞാൽ ഇല്ല എന്നാണ് അതിൻ്റെ അർത്ഥം. ഡിസ് ഈസ് എന്ന് പറഞ്ഞാൽ ഈസിന് വിപരീതമായ അർത്ഥമാണ് കിട്ടുന്നത്. ഡിസ് ഈസ് എന്ന് പറഞ്ഞാൽ സുഖം ഇല്ലാത്ത അവസ്ഥ, അതാണ് ഡിസീസ്. അസുഖം എന്ന ഡിസീസ്, ആ ഡിസീസിൻ്റെ സ്പെല്ലിങ് അതാണ്. പിന്നെ മറ്റൊരു ഡിസീസാണ്, അത് ഡിസീസ് ആണ്, DECEASE, ഡിസീസ്. എവിടെയും CEASE, സീസ് എന്ന് പറഞ്ഞാൽ സ്റ്റോപ്പ്, അവസാനിപ്പിക്കുക അല്ലെങ്കിൽ ഇല്ലാതാവുക എന്നൊക്കെയാണ് അതിൻ്റെ അർത്ഥം. അതിനു മുമ്പിലായി DE എന്ന ഒരു പ്രിഫിക്സ് ചേർത്ത് കഴിഞ്ഞപ്പോൾ അതിന് കുറച്ചുകൂടി ഊന്നൽ കൂടി. ഡിസീസ് എന്ന് പറഞ്ഞാൽ അവസാനിപ്പിക്കുക അല്ലെങ്കിൽ ഭൂമുഖത്തെ ജീവിതം അവസാനിപ്പിക്കുക, മരിക്കുക അല്ലെങ്കിൽ മരണം എന്നാണ് അതിൻ്റെ അർത്ഥം.
അല്ല അങ്ങനെ രണ്ട് ഡിസീസ് ഉണ്ടോ എന്ന് ഞാൻ നിങ്ങളോടൊന്ന് സൂചിപ്പിച്ചെന്ന് മാത്രമേ ഉള്ളൂ. ഇപ്പൊ ഇവിടെ ഈ എക്സാമ്പിളിൽ മംസ് ഇസ് എ കണ്ടേജിയസ് കണ്ടേജിയസ്. അപ്പൊ നോക്കാം, അപ്പൊ നോക്കാം. ഓക്കെ, അപ്പോ രോഗങ്ങളുടെ പേരുകൾ, നെയിംസ് ഓഫ് ഡിസീസസ് ആർ ഓൾവേസ് ട്രീറ്റഡ് ആസ് സിംഗുലർ ഇൻ ഇംഗ്ലീഷ് ആൻഡ് ദേ ഷുഡ് ബി ഫോളോഡ് ബൈ എ സിംഗുലർ വേർബ്. രോഗങ്ങളുടെ പേരുകൾ, ആ പേരുകൾ സിംഗുലർ ആണ് ആയിട്ടാണ് കണക്കാക്കുന്നത്. അപ്പോ അവയ്ക്ക് ശേഷം വരുന്ന വെർബ്സും സിംഗുലർ ആയിരിക്കണം. അതിന് ഉദാഹരണമാണ് മംസ്, അതുപോലെ മീസൽസ്, റിക്കറ്റ്സ്. അപ്പോൾ മീസൽസ് എന്ന് പറഞ്ഞാൽ നമ്മൾ പറയില്ലേ അഞ്ചാം പനി, ആ വാക്ക് കേൾക്കുമ്പോൾ അതിൻ്റെ അവസാനം എസ് ഉണ്ട്, അത് പ്ലൂരൽ ആണെന്ന് നമ്മൾ തെറ്റിദ്ധരിക്കും, പക്ഷേ അല്ല. അതുപോലെ റിക്കറ്റ്സ് എന്ന് പറഞ്ഞാൽ കുട്ടികളിൽ സാധാരണ കാണുന്ന പിള്ളവാദം എന്ന് പറഞ്ഞ ഒരു അസുഖത്തിന് ഇംഗ്ലീഷിൽ പറയുന്നതാണ്. അപ്പൊ റിക്കറ്റ്സ് എന്ന് കേട്ടാലും എസ് അതിന്റെ കൂടെ ഉണ്ട്, അപ്പോൾ അത് പ്ലൂരൽ ആണെന്ന് നമ്മൾ തെറ്റിദ്ധരിക്കും, അല്ല അതൊരു അസുഖത്തിന്റെ പേരാണ്, അത് സിംഗുലർ ആണ്. ഇങ്ങനെയുള്ള ഈ നെയിംസ് ഓഫ് ഡിസീസസിന്റെ ഡിസീസസ് അതിൻ്റെ അതിന് ശേഷം ഉപയോഗിക്കുന്ന വെർബ് സിംഗുലർ ആയിരിക്കണം. ഒന്നത്. നെക്സ്റ്റ് എക്സാമ്പിൾ നിങ്ങൾ എഴുതിയെടുക്കണേ ഒന്നായിരിക്കും. ദ ന്യൂസ്, അടുത്തൊരു എക്സാമ്പിളാണ്. ദ ന്യൂസ് ഡാഷ് നോട്ട് ഗുഡ് ടു പാസ്. ദ ന്യൂസ് ഡാഷ് നോട്ട് ഗുഡ് ടു പാസ്. ഓപ്ഷൻ ഇതാണ്. ഓപ്ഷൻ വൺ ആർ, ഹാവ്, ഈസ്, നൺ ഓഫ് ദീസ്. സാർ ക്വസ്റ്റ്യൻ എഴുതാൻ വേണ്ടി പറയുമോ? ദ ന്യൂസ് എൻ ഇ ഡബ്ല്യു എസ്, the news dash not good to hear allengil to pass endu venengil ezhudam. The news dash not good to pass, adayathu kaimaran nalla pattiya nalla vaarthayalla ennaanu adinte artham. Pakshe ee news ine shesham ningal oru verb upayogikkanam. News enna word eppozhum singular aayirikkum, കാരണം അവിടെയും എസ് ഉണ്ട്, തെറ്റിദ്ധരിക്കരുത്. ആ എസ് കണ്ട കാണുമ്പോൾ നമ്മൾ എല്ലാവരും പ്ലൂരലാണെന്ന് വിചാരിക്കും, പക്ഷെ അത് പ്ലൂരൽ അല്ല. ന്യൂസ് എന്ന വേർഡ് എല്ലായ്പ്പോഴും ന്യൂസ് എന്ന് പറഞ്ഞാൽ സിംഗുലർ ആയിരിക്കും. ആ ന്യൂസിന് ശേഷം നിങ്ങൾ ഉപയോഗിക്കേണ്ട വെർബ് സിംഗുലർ ആയിരിക്കും. ഓ ascendence ഒന്നുകൂടി പറയോ? Yes, the news dash not good good to pass. The news dash not good to pass. അപ്പൊ ന്യൂസിന് ശേഷം നിങ്ങൾ ഉപയോഗിക്കേണ്ട വെർബ് സിംഗുലർ ആയിരിക്കണം, ബിക്കോസ് the word news itself is singular in form. ഇപ്പൊ ഇവിടെ തന്നിട്ടുള്ള ഓപ്ഷനിൽ നിന്ന് നിങ്ങൾ തിരഞ്ഞെടുക്കേണ്ടത് ഈസ് എന്ന ആ വെർബായിരിക്കും. ഇത് എഴുതുമ്പോൾ ദ ന്യൂസ് ഈസ് നോട്ട് ഗുഡ് ടു പാസ്. ന്യൂസ് കൈമാറാൻ നല്ല വാർത്തയല്ല അത്, അല്ലെ മറ്റൊരാളോട് പറയാൻ പറ്റിയ നല്ല വാർത്തയല്ല അത് എന്നാണ് അതിൻ്റെ അർത്ഥം. ഇതുപോലെ ന്യൂസ് പോലെ നമ്മൾ ഉപയോഗിക്കുന്ന മറ്റ് ചില നമുക്ക് പ്ലൂരലാണെന്ന് തോന്നുകയും എന്നാൽ സിംഗുലർ ആയതുമായ മറ്റ് ചില വേർഡ്സ് കൂടിയുണ്ട്. ഇപ്പൊ സമൺസ്, എസ് യു എം എം ഒ എൻ എസ്, സമൺസ് എന്ന് നിങ്ങൾ കേട്ടിട്ടില്ലേ, സമൺസ്. അതുപോലെ ക്രോസ് റോഡ്സ്, പിന്നെ വേജസ്, എന്നിങ്ങനെയുള്ള വാക്കുകൾക്ക് ശേഷവും നിങ്ങൾ സിംഗുലർ വെർബേ ഉപയോഗിക്കാവൂ. അപ്പോ സമൺസ്, എസ് യു എം എം ഒ എൻ എസ്, സമൺസ്. അതുപോലെ ക്രോസ് റോഡ്സ്, വേജസ്, പിന്നെ സബ്ജക്ട്സ് ഓഫ് സ്റ്റഡീസ്, ഇവയുടെ പേരുകൾ കഴിഞ്ഞാൽ, ഇവ കഴിഞ്ഞാൽ നിങ്ങൾ സിംഗുലർ വെർബ്സേ ഉപയോഗിക്കാവൂ. കാരണം ഇവയോടൊപ്പം എല്ലാം യെസ് ഇതിൻ്റെ ഇവയുടെ എല്ലാം ഈ വാക്കുകളുടെ എല്ലാം അവസാനം യെസ് ഉണ്ട്, അപ്പോൾ നമുക്കൊരു തെറ്റിദ്ധാരണ വരും.
അത് പ്ലൂറൽ ആണെന്ന് അല്ല, ഇവയെല്ലാം സിംഗുലർ ആയിട്ടാണ് ഇംഗ്ലീഷിൽ ട്രീറ്റ് ചെയ്യുന്നത്. കൂലി എന്ന് പറയില്ലേ, ആ വേജസ് എന്ന് എഴുതും, ആ വേജസ് എന്ന് കണ്ടു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതിന് ശേഷം നമ്മൾ സിംഗുലർ വെർബ് ഉപയോഗിക്കാവൂ. ഓക്കെ, ദെൻ ദെൻ ലെറ്റ് അസ് ഗോ ടു ദ നെക്സ്റ്റ് എക്സാമ്പിൾ. ദ എക്സാമ്പിൾ ഇസ് ദസ്: ദ പോലീസ് ഡാഷ് നോ ഐഡിയ അബൌട്ട് ദ തെഫ്റ്റ്. അത് ഞാൻ കൂട്ടിച്ചേർത്താണ്. ദ പോലീസ് ഡാഷ് നോ ഐഡിയ, ഇവിടെ തന്നിട്ടുള്ള ഓപ്ഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ, ഒന്ന് വൺ ഹാസ്, നെക്സ്റ്റ് വൺ ഹാവ്, തേർഡ് വൺ വിൽ, ദ ലാസ്റ്റ് വൺ ഷാൽ. നാല് ഓപ്ഷൻ നിങ്ങൾക്ക് ഇവിടെ തന്നിട്ടുണ്ട്. ഇതിൽ നമ്മൾ ഈ വേർഡ് ആ സെന്റൻസിലേക്ക് നോക്കാം, വാക്യത്തിലേക്ക് നോക്കി. ദ പോലീസ് ഡാഷ് നോ ഐഡിയ. പോലീസ് ആ പോലീസ് എന്ന് പറഞ്ഞാൽ ആ വേർഡ് എല്ലായ്പ്പോഴും പ്ലൂറൽ ആയിട്ടാണ് കണക്കാക്കുന്നത്. പോലീസ് പോലീസ് എന്നുള്ളതിൻ്റെ സിംഗുലർ പോലീസ് മാൻ എന്നാണ്. അപ്പൊ പോലീസ് എന്ന് പറഞ്ഞാൽ സിംഗുലറാണ്. പോലീസ് എന്ന ആ വാക്കിന് ശേഷം ഉപയോഗിക്കേണ്ടത്, സോറി, പോലീസ് എന്നത് പ്ലൂറൽ ആണ്. വാക്കിന് ശേഷം, സോറി, പോലീസ് എന്ന പോലീസ് എന്ന വേർഡിന് ശേഷം നിങ്ങൾ ഉപയോഗിക്കേണ്ടത് ഒരു പ്ലൂറൽ വെർബായിരിക്കണം. കാരണം പോലീസ് എന്ന ആ വേർഡ് പ്ലൂറൽ ആണ്. ഇവിടെ ഈ ഓപ്ഷനിൽ നിന്ന് നിങ്ങൾ എന്ത് തിരഞ്ഞെടുത്തെഴുതും? ആ കളവിനെ കുറിച്ച് പോലീസിന് യാതൊരു ഐഡിയയും ഇല്ല. അപ്പൊ ശ്രദ്ധിക്കേണ്ട കാര്യം, പോലീസ് എന്ന വേർഡാണ്. പോലീസ് എന്നാൽ എല്ലായ്പ്പോഴും പ്ലൂറലായിരിക്കും. ഇതുപോലെ പ്ലൂറലായിട്ട് മാത്രം ഉപയോഗിക്കുന്ന ചില വേർഡ്സ് ഇംഗ്ലീഷിലുണ്ട്. കാറ്റിൽ, കേട്ടിട്ടില്ലേ, കന്നുകാലികൾ എന്നാണ് അതിൻ്റെ അർത്ഥം. അപ്പോൾ അത് നമ്മൾ ഒരു സെന്റൻസ് ആയിട്ട് ഉപയോഗിക്കുകയാണെങ്കിൽ, കാറ്റിൽസ് ആർ ഗ്രേസിംഗ് ഇൻ ദ ഫീൽഡ്. ഒരു ഒരു എക്സാമ്പിൾ ആണ് ഞാൻ പറഞ്ഞത്, കാറ്റിൽസ് ആർ ഗ്രേസിംഗ് ഇൻ ദ ഫീൽഡ്. കന്നുകാലികൾ ദാ വയലിൽ ഇങ്ങനെ മേഞ്ഞു നടക്കുന്നു. കാറ്റിൽ എന്ന് പറഞ്ഞാൽ, കാറ്റിൽസ് എന്ന് പറയരുത്, കാറ്റിൽ. കാറ്റിൽ എന്ന് പറഞ്ഞാൽ പ്ലൂറൽ ആണ്. പോലീസ് പോലെ തന്നെ പ്ലൂറൽ ആണ് കാറ്റിൽ, കന്നുകാലികൾ എന്നാണ് അതിൻ്റെ അർത്ഥം. അത് കഴിഞ്ഞാൽ ഉപയോഗിക്കേണ്ട വെർബും പ്ലൂറലായിരിക്കണം. അതുപോലെ നിങ്ങൾ കേട്ട് കാണും, കാവൽറി, സി എ വി എ എൽ ആർ വൈ, കാവൽറി. കാവൽറി എന്ന് പറഞ്ഞാൽ കുതിരപ്പട്ടാളം, അതായത് ഹോൾസ് സോൾജേഴ്സ് എന്നാണ് അതിന് ഇംഗ്ലീഷിൽ പറയണത്. അപ്പോൾ കാവൽറി എന്ന പദ വേർഡും ഇതുപോലെ തന്നെ പോലീസ്, കാറ്റിൽ എന്നിവ പോലെ തന്നെ പ്ലൂറലാണ്. കാവൽറിക്ക് ശേഷവും നിങ്ങൾ എന്തേ ഉപയോഗിക്കാവൂ, പ്ലൂറൽ വെർബേ ഉപയോഗിക്കാവൂ. ഓ, ഈ കാറ്റിൽ എന്ന് പറയുന്നതിന്റെ സിംഗുലർ ഫോം എന്താ? എന്തോ, കാറ്റിലിന്റെ സിംഗുലർ ഫോം എന്താ? കാറ്റിൽ, കാറ്റിൽ എന്നുള്ളതിന് സിംഗുലർ പറയാൻ പറ്റില്ല. കാറ്റിൽ എന്ന വേർഡ് പ്ലൂറൽ ആയിട്ട് കണക്കാക്കാറുള്ളൂ. കാറ്റിൽ എന്ന് പറഞ്ഞാൽ കന്നുകാലികൾ, അതായത് കന്നുകാലികളിൽ ധാരാളം സബ് ഡിവിഷൻസ് ഉണ്ട്. അത് ഏത് കന്നുകാലിയാണെങ്കിൽ, ഏത് കന്നുകാലിയെ കുറിച്ചാണോ പറയണമെന്നുണ്ടെങ്കിൽ അതിന് സ്പെസിഫിക് നെയിമുണ്ട്. ഈ കന്നുകാലികളെ മൊത്തത്തിൽ പൊതുവായിട്ട് പറയുന്ന ഒന്നാണ്. ഇതിനെ നമ്മൾ കളക്റ്റീവ് നൗൺ എന്നാണ് പറയുന്നത്. കളക്റ്റീവ് നൗൺ എന്ന് പറഞ്ഞാൽ എന്താ, ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തന്നിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല. കളക്റ്റീവ് നൗൺസ് ആർ നെയിംസ് of a group of persons or things of the same kind. They are always പക്ഷെ ഈ കാറ്റിൽ എന്നുള്ളത് കളക്റ്റീവ് നൗൺ ആണെങ്കിലും ഈ കളക്റ്റീവ് നൗണിനെ നമ്മൾ സിംഗുലർ ആയിട്ടേ കണക്കാക്കാറുള്ളൂ. എന്താ കളക്റ്റീവ് നൗൺ എന്ന് പറഞ്ഞാൽ എന്ത് മനസ്സിലായത്? എന്തോ കളക്റ്റീവ് നൗൺസ്? കളക്റ്റീവ് നൗൺസ് എന്ന് പറഞ്ഞാൽ ഒരേ വിഭാഗത്തിൽപ്പെട്ട ഒരു കൂട്ടം ആളുകൾക്കോ അല്ലെങ്കിൽ വ്യക്തികൾക്കോ അല്ലെങ്കിൽ ഒരു കൂട്ടം വസ്തുക്കൾക്കോ നമ്മൾ കൊടുക്കുന്ന ഒരു ഗ്രൂപ്പ് നെയിമിനെയാണ് കളക്റ്റീവ് നൗൺ എന്ന് നമ്മൾ പറയുന്നത്. സാധാരണഗതിയിൽ കളക്റ്റീവ് നൗൺ എപ്പോഴും സിംഗുലർ ആയിരിക്കും. പക്ഷേ
കാറ്റിൽ എന്ന് പറഞ്ഞ ഈ കളക്ടീവ് നൗണിനെ ഇംഗ്ലീഷിൽ പ്ലൂറലായിട്ട് കണക്കാക്കാറുള്ളൂ. പിന്നെ അതുപോലെ അപ്പോൾ കാറ്റിൽ എന്ന് പറഞ്ഞാൽ ഒരു കാറ്റിൽ നിന്ന് നമുക്ക് പറയാൻ പറ്റില്ല, കന്നുകാലികൾ എന്ന് മാത്രമേ നമുക്ക് അതിന് ഇംഗ്ലീഷിൽ പറയാൻ പറ്റുള്ളൂ. കന്നുകാലികളുടെ കൂട്ടം എന്ന് പറയണമെന്നുണ്ടെങ്കിൽ നമ്മൾ എന്ത് ചെയ്യും? എ ഹേർഡ് ഓഫ് കാറ്റിൽ. കാറ്റിലിന്റെ കാറ്റിൽ എന്ന ആ കളക്ടീവ് നൗണിന് മുമ്പിലായിട്ട് എ ഹേർഡ് ഓഫ്, എച്ച് ഇ ആർ ഡി, ഹേർഡ്, എ ഹേർഡ് ഓഫ് കാറ്റിൽ, അതായത് കന്നുകാലികളുടെ കൂട്ടം. ഉണ്ടോ? എ ഹേർഡ് ഓഫ് കാറ്റിൽ എന്ന് പറഞ്ഞാൽ കന്നുകാലികളുടെ കൂട്ടം, അപ്പോൾ സിംഗുലർ ആയത്. വെറും കാറ്റിൽ എന്ന് മാത്രം പറയുകയാണെങ്കിൽ അത് പ്ലൂരൽ ആയിരിക്കും. ഓ അപ്പോ പ്ലൂറലായി മാത്രം ഉപയോഗിക്കുന്ന ഏതാനും ചില കളക്റ്റീവ് നൗൺസ് ആണ് ഇപ്പൊ നിങ്ങൾക്ക് പറഞ്ഞു തന്നത്. അതിലൊന്നാണ് പോലീസ്. അത് കഴിഞ്ഞാൽ നിങ്ങൾ പ്ലൂറൽ വെർബേ ഉപയോഗിക്കാവൂ. നെക്സ്റ്റ് വൺ കാറ്റിലാണ്. കാറ്റിൽ കഴിഞ്ഞാലും നിങ്ങൾ പ്ലൂറൽ വെർബേ ഉപയോഗിക്കാവൂ, കാരണം കാറ്റിൽ പ്ലൂറലാണ്. അതുപോലെ കാവൽറി, കുതിരപ്പട്ടാളം, അത് കഴിഞ്ഞാലും എന്റെ പ്ലൂറൽ വെർബേ ഉപയോഗിക്കാവൂ, കാരണം കാവൽറി പ്ലൂറലാണ്. നെക്സ്റ്റ് വൺ ക്ലർജി, സി എൽ ഇ ആർ ജി വൈ, ക്ലർജി. നിങ്ങൾ കേട്ട് കാണുമെന്ന് എനിക്കറിയില്ല. ഈ ക്രൈസ്തവ പുരോഹിതന്മാരുടെ ഒരു ഗണം, ആ ഗണത്തെ, ആ കൂട്ടത്തെയാണ് നമ്മൾ ക്ലർജി എന്ന് പറയുന്നത്. ഇതാണ് എ ഗ്രൂപ്പ് ഓഫ് ഓർ എ കോൺഗ്രിഗേഷൻ ഓഫ് ക്രിസ്ത്യൻ പ്രീസ്റ്റ്. ക്രൈസ്തവ പുരോഹിതന്മാരുടെ ഗണത്തെ ക്ലർജി എന്നാണ് പറയുന്നത്. ക്ലർജി എന്ന ആ വേർഡും പ്ലൂറലായിട്ട് കണക്കാക്കാറുള്ളൂ. നെക്സ്റ്റ് വൺ ജെൻട്രി, ജി ഇ എൻ ടി ആർ വൈ, ജെൻട്രി. ജെൻട്രി എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ബ്രിട്ടനിൽ നോബിൾസ് എന്ന പ്രഭുക്കളുണ്ട്. ആ പ്രഭുക്കൾക്ക് താഴെ ഉള്ള സ്ഥാനം അലങ്കരിക്കുന്നവരാണ് ജെൻട്രീസ്, അതായത് ഉപപ്രഭുക്കൾ എന്ന് പറയുന്നത്. ജെൻട്രീസ് എന്ന് പറയാൻ പാടില്ല, ജെൻട്രി, അതായത് ഉപപ്രഭുവർഗം. അപ്പൊ ജെൻട്രി എന്ന് പറഞ്ഞ ഈ വേർഡും പ്ലൂറലാണ്. ഇവയെല്ലാം കളക്ടീവ് നൗൺ ആണ്. പറയാം, പ്ലൂറലായിട്ട് നമ്മൾ സാധാരണ ഇംഗ്ലീഷിൽ ഉപയോഗിക്കുന്ന വേർഡ്സ് ആണ് അവ. പോലീസ്, അതുപോലെ കാറ്റിൽ, കാവലറി, ക്ലർജി, ജെൻട്രി, ഈ വാക്കുകളെല്ലാം പ്ലൂറലായിട്ടേ കണക്കാക്കൂ. ഇവ കളക്ടീവ് നൗൺ ആണെങ്കിലും ഞാൻ കളക്ടീവ് നൗൺ ഏതാണെന്ന് അടുത്ത ഭാഗത്ത് നിങ്ങൾക്ക് കുറച്ചുകൂടി വ്യക്തമാക്കി തരാം. കളക്ടീവ് നൗൺ എന്ന് പറഞ്ഞാൽ ഒരു കളക്ഷൻ, ഒരേ വിഭാഗത്തിൽപ്പെട്ട ഒരു കളക്ഷനെ കാണിക്കാൻ ഉപയോഗിക്കുന്ന നൗൺസിനെയാണ് നമ്മൾ കളക്ടീവ് നൗൺ എന്ന് പറയുന്നത്. ഇപ്പോൾ പട്ടാളക്കാരുടെ കൂട്ടം എന്ന് നമ്മൾ പറയാറുണ്ട് അല്ലേ. സോൾജേഴ്സിന്റെ കൂട്ടം, ഒരു കൂട്ടത്തിന് കൊടുക്കുന്ന പേരാണ് കൂട്ടം. പട്ടാളക്കാരുടെ കൂട്ടം എന്ന് നമ്മൾ ഇംഗ്ലീഷിൽ എങ്ങനെ പറയും? An army of soldiers. അതുപോലെ കന്നുകാലികളുടെ കൂട്ടം, എ ഹേർഡ് ഓഫ് കാറ്റിൽ. പൂക്കളുടെ കൂട്ടം, എ ബഞ്ച് ഓഫ് ഫ്ലവേഴ്സ്. എ ബഞ്ച് ഓഫ് ഫ്ലവേഴ്സ്, എ ബഞ്ച് ഓഫ് ഫ്ലവേഴ്സ്. അപ്പോ ഈ പറഞ്ഞ ഈ കളക്ടീവ് നൗൺസ് കഴിഞ്ഞാൽ സിംഗുലർ വെർബാണ് നമ്മൾ ഉപയോഗിക്കേണ്ടത്. പക്ഷേ ഈ ഞാനിപ്പോ നിങ്ങളോട് പറഞ്ഞ കാറ്റില്, അതുപോലെ പോലീസ്, കാവലറി, ക്ലർജി, അതുപോലെ ജെൻട്രി, ഇവയ്ക്ക് ശേഷം ഉപയോഗിക്കേണ്ടത് പ്ലൂറൽ വെർബായിരിക്കും. അതായത് നേരത്തെ പറഞ്ഞതിന് ഒരു എക്സെപ്ഷൻ ടു ദ എബവ് മെൻഷൻ റൂൾ. എന്തോ ഫിഷ് കേട്ടില്ല, ഫിഷ് സ്പെല്ലിംഗ് പറയാം. FISH, ഫിഷ് അല്ലേ. ഫിഷ് എന്ന് പറഞ്ഞാൽ ശരിക്ക് യഥാർത്ഥത്തിൽ ഫിഷ് സിംഗുലർ ആണ്, പക്ഷെ മോഡേൺ ഇംഗ്ലീഷിൽ അതിനെ പ്ലൂറലാക്കി ഫിഷസ് എന്ന് ഉപയോഗിച്ച് കാണുന്നുണ്ട്. ഇതിങ്ങനെ അപ്ഡേറ്റഡ് ആയിട്ട് ചില വാക്കുകളുടെ ഉപയോഗത്തിൽ മാറ്റം വരാറുണ്ട്. അപ്പൊ ഫിഷ് എന്ന് പറഞ്ഞാൽ യഥാർത്ഥത്തിൽ പ്ലൂറലാണ് ഫിഷിനെ നമ്മൾ. അതുപോലെ ഉപയോഗിക്കുന്ന ധാരാളം വേർഡ്സ് ഉണ്ട്, അത് നമുക്ക് പിന്നീട് പറയാം. ഇവിടെ ക്വസ്റ്റ്യനിൽ ഏതെങ്കിലും ഒരു ഭാഗത്തു ഇത് വരും, അപ്പൊ നമുക്ക് വിശദമായിട്ട് അത് പറയാം. അപ്പോ എക്സാമ്പിൾ ഇതാണ്. ഇംഗ്ലീഷ് മാത്രം ഇന്ന് വേറെ സബ്ജക്ട് ഉണ്ടാവൂല്ലോ, അറിയില്ല.
അതെ, ഞാൻ ആദ്യമായിട്ട് ക്ലാസ് ചെയ്യുന്നതാണ്. അതെ, ഓ യെസ്. LGS അപ്പോ ഇംഗ്ലീഷ് ഉണ്ടാവില്ല. എന്തോ LGS എഴുതാന്നുള്ള ഉദ്ദേശത്തിലാണ്, അപ്പൊ ഇംഗ്ലീഷ് ക്ലാസ് വേണ്ടല്ലോ, അതാ ചോദിച്ചേ. ഓ അല്ല, ബോറടിച്ചോ? ഇതിങ്ങനെ കുറച്ച് ശ്രദ്ധീകരിച്ച് പറയുമ്പോ ചെലപ്പോ പിന്നെ ഇംഗ്ലീഷ് ഗ്രാമർ എന്ന് പറഞ്ഞ പല ആൾക്കാർക്ക് ഒരു ബോറിംഗ് സബ്ജക്റ്റ് ആണ്. അല്ല, അതുകൊണ്ടല്ല LGS എക്സാം എഴുതാൻ ഉദ്ദേശിച്ചാണ്. അപ്പൊ ഇംഗ്ലീഷ് ഉണ്ടാവില്ല, അതാ ഞാൻ ചോദിച്ചത്, വേറെ സബ്ജക്ട് ഉണ്ടാവും. വേറെ സബ്ജക്ട് ഉണ്ടാവും, ഇല്ല ഇന്ന് ഉണ്ടാവില്ല. അപ്പൊ ആ എക്സാമ്പിൾ നിങ്ങക്ക് ക്ലിയർ ആയില്ലേ? പോലീസ് എന്ന് പറഞ്ഞാൽ നിങ്ങൾ പിന്നീട് പ്ലൂറൽ വെർബാണ് ഉപയോഗിക്കേണ്ടത്. ദെൻ അടുത്ത എക്സാമ്പിളിലേക്ക് കടക്കാം. നിങ്ങൾ വേണമെങ്കിൽ ഒന്ന് കുറിച്ചു വെക്കുന്നത് നന്നായിരിക്കും. എ പെയർ ഓഫ് ഷൂസ് ഡാഷ് ഫൗണ്ട് നിയർ ദ സീൻ ഓഫ് മർഡർ യെസ്റ്റർഡേ. ദാ എ പെയർ ഓഫ് ഷൂസ് ഡാഷ് ഫൗണ്ട് FOUND ഫൗണ്ട് near the scene of murder yesterday. നമുക്ക് ഇവിടെ തന്നിട്ടുള്ള ഓപ്ഷൻസ് ഏതൊക്കെയാന്ന് വെച്ചാൽ was a pair of shoes SHOES dash found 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 near the scene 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 of murder MURDER scene of murder yesterday. അതിന്റെ മലയാളത്തിലെ മീനിങ് ഇതാണ്, ഒരു ജോഡി ഷൂസ് കൊലപാതകം നടന്ന ആ സീൻ ആ സ്ഥലത്തിന് അടുത്തായി കാണപ്പെട്ടു, കണ്ടു, അല്ലെ അവിടെ നിന്ന് കണ്ടെത്തി എന്നാണ് അതിന്റെ ആ മലയാളത്തില് ആ വാക്യത്തിന്റെ മീനിങ്. അതാണ് ഇപ്പൊ നമുക്ക് തന്നിട്ടുള്ള, ഇവിടെ നോക്കാം, പെയർ ഓഫ് ഷൂസ് നോക്കാം, അതിലെ സബ്ജക്റ്റിലേക്ക് നോക്കാം. എ പെയർ ഓഫ് ഷൂസ് എന്നാണ് അവിടെ തന്നിട്ടുള്ളത്. ഇവിടെ ഷൂസ് എന്ന് പറഞ്ഞാൽ ശ്രദ്ധിക്കാം, ഷൂസ് SHOES ഷൂസ് എന്ന് പറഞ്ഞാൽ അതിനെ ഒരു പെയർ നൗൺ എന്നാണ് നമ്മൾ ഇംഗ്ലീഷിൽ പറയുന്നത്. പെയർ നൗൺ, അതായത് അതൊരു പെയറായിട്ട് മാത്രമേ നമുക്ക് ഉപയോഗിക്കാൻ കഴിയുള്ളൂ. ഇങ്ങനെയുള്ള ധാരാളം പെയർ നൗൺസ് നമ്മൾ നിത്യ ജീവിതത്തിൽ ഉപയോഗിക്കാറുണ്ട്. സിസേഴ്സ് കത്രിക, കാരണം അതിന് രണ്ട് ഭാഗങ്ങളുണ്ട്, അത് ഒരുമിച്ച് ചേർത്തിട്ട് ഒരു വസ്തുവായി മാറുകയാണ്. അപ്പോൾ രണ്ട് ഭാഗങ്ങൾ ഒരുമിച്ച് ചേർത്ത് അതൊരു പുതിയ വസ്തുവായി മാറുന്ന അങ്ങനെയുള്ള നൗൺസ് ഉണ്ട്. ആ നൗൺസിനെയാണ് പെയർ നൗൺസ് എന്ന് നമ്മൾ പറയുന്നത്. സിസേഴ്സ് ഒന്ന്, tongs TONGS, അതുപോലെ spectacles കണ്ണട, players, അതുപോലെ trousers, pants, jeans, pyjamas, പിന്നെ binoculars, gloves, ഇവയെല്ലാം പെയർ നൗൺസ് ആണ്. ഈ പെയർ നൗൺസ് സാധാരണയായിട്ട് പെയർ നൗൺസ് കഴിഞ്ഞാൽ നമ്മൾ പ്ലൂരൽ വെർബാണ് ഉപയോഗിക്കുന്നത്. സാധാരണ ഈ പെയർ നൗൺസ് കഴിഞ്ഞാൽ നമ്മൾ പ്ലൂരൽ നൗൺസ് പ്ലൂരൽ വെർബാണ് സാധാരണയായിട്ട് ഉപയോഗിക്കുന്നത്. ഉദാഹരണത്തിന് ഞാൻ പറയണം, ബൈനോക്കുലേഴ്സ് ആർ വെരി എക്സ്പെൻസീവ്. ഉണ്ടോ ബൈനോക്കുലേഴ്സ്? കണ്ട, ഒരു പെയർ നൗൺ ആണ്. അത് കഴിഞ്ഞിട്ട് നമ്മൾ ഉപയോഗിച്ചത് ആർ. ബൈനോക്കുലേഴ്സ് ആർ വെരി എക്സ്പെൻസീവ്. ബൈനോക്കുലേഴ്സ് വളരെ എക്സ്പെൻസീവ് ആണ്, ചിലവേറിയതാണ് എന്നാണ് അതിൻ്റെ അർത്ഥം. അപ്പൊ ബൈനോക്കുലേഴ്സിന് ശേഷം ആർ എന്ന പ്ലൂരൽ വെർബാണ് നമ്മൾ ഉപയോഗിച്ചത്. അതുപോലെ ദോസ് സ്പെക്ടക്കിൾസ് ആർ ഓഫ് നോ യൂസ് ടു മീ. ദോസ് സ്പെക്ടക്കിൾസ് ആർ, കണ്ട, സ്പെക്ടക്കിൾസ് കഴിഞ്ഞിട്ട് ആർ എന്ന ആ വെർബാണ് പ്ലൂരൽ വെർബാണ് നമ്മൾ ഉപയോഗിച്ചത്. അപ്പൊ ഇങ്ങനെ പെയർ നൗൺസ് കഴിഞ്ഞാൽ അവയ്ക്ക് ശേഷം സാധാരണഗതിയിൽ പ്ലൂരൽ വെർബാണ് ഉപയോഗിക്കുന്നതെങ്കിലും, അപ്പൊ ഷൂസ് എന്നത് ഒരു പെയർ നൗൺ ആണ്. പക്ഷേ ഇവിടെ ഷൂസ് എന്ന പെയർ നൗണിന് മുൻപായി എ പെയർ ഓഫ് എന്ന് ഉപയോഗിച്ചിട്ടുണ്ട്. എ പെയർ ഓഫ് എന്ന് ഉപയോഗിച്ചിട്ടുണ്ടെങ്കിൽ അതിനെ തുടർന്ന് വരുന്ന വെർബ് സിംഗുലർ ആയിരിക്കണം, അതാണ് നിയമം. അപ്പോ എ പെയർ ഓഫ് ഷൂസ്
നമ്മുടെ ഓപ്ഷനിൽ നിന്ന് തിരഞ്ഞെടുക്കാൻ പറ്റിയത് ഒരു സിംഗുലർ വെർബായിരിക്കണം, വാസ്. ഇവിടെ യെസ്റ്റർഡേ എന്ന് തന്നിട്ടില്ല, ഇന്നലെ എന്ന് തന്നിട്ടുണ്ട്. അപ്പോ ദ ടൈം റെഫേഴ്സ് ടു ദ പാസ്റ്റ് ടൈം, കഴിഞ്ഞു പോയ ഒരു സംഭവമാണത്. അപ്പോൾ യെസ്റ്റർഡേ എന്ന് തന്നിട്ടുള്ളത് കൊണ്ട് നമ്മൾ പാസ്റ്റ് ടെൻസിലുള്ള ഒരു സിംഗുലർ വെർബ്, പാസ്റ്റ് ടെൻസിലുള്ള സിംഗുലർ വെർബ് ഇവിടെ വാസ് ആണ്. വെയർ പ്ലൂറലാണ് പാസ്റ്റ് ടെൻസ് ആണെങ്കിലും, ഈസ് പ്രസന്റ് ടെൻസ് ആണ്, ആർ അതും പ്രസന്റ് ടെൻസ് ആണ്. പക്ഷേ ഇവിടെ സിംഗുലർ ആയിട്ടുള്ളതും പാസ്റ്റിലുള്ളതുമായ ഒരു വെർബ് വാസ് ആണ്. അപ്പൊ നമ്മൾ ഇവിടെ എന്തെഴുതും? പെയർ ഓഫ്, നിങ്ങൾ പറയും. Pair of shoes, near the scene of murder yesterday. A pair of shoes was found near the scene of murder yesterday. ആ മർഡർ നടന്ന സ്ഥലത്തു നിന്നായി ഇന്നലെ ഒരു ജോഡി ഷൂസ് കണ്ടെത്തി. അപ്പൊ ഇവിടെ പെയർ ഓഫ് ഷൂസ്, എ പെയർ ഓഫ് ഷൂസ് എന്നാണ് നമ്മൾ പറഞ്ഞത്. പെയർ നൗൺസിന് മുമ്പില് എ പെയർ ഓഫ് എന്ന് ചേർക്കുമ്പോൾ നിങ്ങൾ അതിനെ തുടർന്ന് വരുന്ന വെർബ് സിംഗുലർ ആയിരിക്കണം എന്നിപ്പോ നമ്മൾ പറഞ്ഞു. പക്ഷേ ടു പെയേഴ്സ്, ത്രീ പെയേഴ്സ് എന്നൊക്കെയാണെങ്കിലോ, ടു പെയേഴ്സ് ഓഫ് ഷൂസ് കണ്ടാ, ടു പെയേഴ്സ് ഓഫ് ഷൂസ് എന്നാണെങ്കിൽ അതിനെ തുടർന്ന് വരുന്ന വെർബ് പ്ലൂറൽ ആയിരിക്കും. അതായത് ടു പെയേഴ്സ് ഓഫ് ഷൂസ് ഹാവ് ബീൻ ബോട്ട് ഫോർ മൈ സൺ. ഒരു സെന്റൻസ് ആണ് ഞാൻ പറഞ്ഞത്. ടു പെയേഴ്സ് ഓഫ് ഷൂസ് കണ്ട, ടു പെയേഴ്സ് ഓഫ് രണ്ട് ജോഡി ഷൂസ് ഹാവ് ബീൻ ബോട്ട്, അല്ലെങ്കിൽ വേർ ബോട്ട് എന്നാവാം, വാങ്ങപ്പെട്ടു. ഫോർ മൈ സൺ യെസ്റ്റർഡേ. അപ്പൊ എ പെയർ ഓഫ് എന്ന് കഴിഞ്ഞാൽ നിങ്ങൾ സിംഗുലർ വെർബ് ഉപയോഗിക്കാം. ടു പെയേഴ്സ്, ത്രീ പെയേഴ്സ് എന്നുള്ള പ്രയോഗത്തിന് ശേഷം നിങ്ങൾ പ്ലൂരൽ വെർബ് ഉപയോഗിക്കുക. ഇതാണ് അവിടുത്തെ നിയമം. നെക്സ്റ്റ് വൺ, അടുത്ത എക്സാമ്പിളിലേക്ക് പോവാം. ശ്രദ്ധിക്ക. എ ഗ്രൂപ്പ് ഓഫ് മെൻ ഡാഷ് creating problem. A group of men dash creating problem. A group of men was ഇവിടെ തന്നിട്ടുള്ള ഓപ്ഷൻ was, were, being, അതുപോലെ being, been എല്ലാം തന്നിട്ടുണ്ട്. അപ്പോ ഇതില് ശരിയായ ഓപ്ഷൻ ഏതായിരിക്കും? was. കാരണം അവിടെ ഗ്രൂപ്പ് എന്ന് പറഞ്ഞ അവിടെ ഒരു കളക്റ്റീവ് നൗൺ നമുക്ക് തന്നിട്ടുണ്ട്. സാധാരണ കളക്റ്റീവ് നൗൺ സിംഗുലർ ആയിരിക്കും. അതായത് എ ഗ്രൂപ്പ് ഓഫ് എന്ന് കഴിഞ്ഞാൽ നമ്മൾ ഉപയോഗിക്കേണ്ടത് ഒരു പ്ലൂറൽ നൗൺ ആയിരിക്കണം. അതിനുശേഷം അതിനെ പിന്തുടരുന്ന വെർബ് സിംഗുലർ ആയിരിക്കണം. ഇതാണ് നിയമം. എ ഗ്രൂപ്പ് ഓഫ് പ്ലസ് പ്ലൂറൽ നൗൺ പ്ലസ് സിംഗുലർ വെർബ്, ഇതാണ് നിയമം, റൂൾ. അതാണ് എന്താണ് എ ഗ്രൂപ്പ് ഓഫ് എന്ന ആ പ്രയോഗത്തിന് ശേഷം നിങ്ങൾ ഉപയോഗിക്കേണ്ടത് ഒരു പ്ലൂറൽ നൗൺ ആയിരിക്കണം. കണ്ട, എ ഗ്രൂപ്പ് ഓഫ് മെൻ, എ ഗ്രൂപ്പ് ഓഫ് മാൻ എന്ന് പറയരുത്, എ ഗ്രൂപ്പ് ഓഫ് മെൻ. എന്താ മെൻ എന്നുള്ളത് പ്ലൂറൽ നൗൺ അല്ലേ? അതിന് ശേഷം നിങ്ങൾ ഉപയോഗിക്കേണ്ട വെർബ് സിംഗുലർ ആയിരിക്കണം. എ ഗ്രൂപ്പ് ഓഫ് മെൻ വാസ് ക്രിയേറ്റിംഗ് പ്രോബ്ലം. അത് നിങ്ങൾക്കറിയാവുന്നതാണ്. എ ഗ്രൂപ്പ് ഓഫ് എന്ന് കഴിഞ്ഞാൽ ശ്രദ്ധിക്കേണ്ട കാര്യം ഇത്രേ ഉള്ളൂ. എ ഗ്രൂപ്പ് ഓഫ് ഡാഷ് എ ഗ്രൂപ്പ് ഓഫ് പ്ലൂറൽ നൗൺ പ്ലസ് സിംഗുലർ വെർബ്. അടുത്ത ഒരു എക്സാമ്പിൾ, കുറച്ച് എക്സാമ്പിൾ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ കോൺകോർഡ് എന്ന് പറഞ്ഞ ഭാഗത്തു നിന്ന് ചോദിക്കാൻ സാധ്യതയുള്ള മിക്കവാറും എല്ലാ ചോദ്യങ്ങൾക്കും നിങ്ങൾക്ക് വളരെ ഈസി ആയിട്ട് ഉത്തരം എഴുതാൻ പറ്റും. വരട്ടെ, മെനി ഉപയോഗിച്ചുകൊണ്ടുള്ള രണ്ടു മൂന്ന് എക്സാമ്പിള് ഇവിടെ അടുത്തായിട്ട് പറയുന്നുണ്ട്. അപ്പൊ നമുക്ക് വ്യക്തമാക്കാം.
ഇതിന്റെ ഒരു ഓർഡറിൽ നിങ്ങൾക്ക് പറഞ്ഞു തരികയാണെങ്കിൽ അത് കുറച്ചുകൂടി നിങ്ങൾക്ക് ഉപകാരപ്രദമായിരിക്കും. അതുകൊണ്ടാണ് അടുത്ത എക്സാമ്പിളിലേക്ക് കടക്കാം. മെനി ഞാൻ പറഞ്ഞുതരാം. അടുത്ത എക്സാമ്പിൾ ഇതാണ്, പ്ലീസ് റൈറ്റ് ഇറ്റ് ഡൗൺ. ദ ബോർഡ് ബി ഓ എ ആർ ഡി ബോർഡ് ഡാഷ് ഡിസൈഡഡ് ടു സെലക്ട് ദ ബോർഡ് ഡാഷ് ഡിസൈഡഡ് ടു സെലക്ട് ദ ബസ് നോക്കൂ. ദ ബോർഡ് ഡാഷ് ആ ഡാഷ് ബ്ലാങ്ക് ആണ്. ഡിസൈഡഡ് Select the bus. അവിടെ എന്ത് എഴുതും? അവിടെ നിങ്ങൾ ഹാസ് എന്ന് ഉപയോഗിക്കണം അല്ലേ? ഹാസ് ഓക്കെ. അവിടെ ഹാസ് എന്ന് ഉപയോഗിക്കാനുള്ള കാരണം എന്തായിരിക്കും? ബോർഡ് കളക്റ്റീവ് ബോർഡ് ബോർഡ് കളക്റ്റീവ് നൗൺ ആണ്. അതുകൊണ്ട് നമ്മൾ അവിടെ കളക്റ്റീവ് നൗൺ ഈസ് ഓൾവേസ് ട്രീറ്റഡ് ആസ് സിംഗുലർ, സോ ഇറ്റ് ഷുഡ് ബി ഫോളോഡ് ബൈ എ സിംഗുലർ വേർബ്. ദാറ്റ് ഐ അഗ്രി വിത്ത് യു. പക്ഷേ ചില മറ്റ് ചില കളക്റ്റീവ് നൗൺസ് ഉണ്ട്. ഒന്ന് കമ്മറ്റി, നിങ്ങൾ കേട്ടിട്ടില്ലേ? അതായത് കമ്മറ്റി എന്ന് പറഞ്ഞാൽ കാര്യാലോചന സഭ, അതായത് എ ബോഡി ഓഫ് പേഴ്സൺ സെലക്ടഡ് ടു അറ്റൻഡ് ടു എനി മാറ്റേഴ്സ്. കാര്യാലോചന സഭ, കമ്മറ്റി, അതുപോലെ ഓർഗനൈസേഷൻ, അതുപോലെ ടീം, ടീം, ജൂറി, ഫാമിലി, ബോർഡ്, ഇങ്ങനെയുള്ള കളക്റ്റീവ് നൗൺസ് നമ്മൾ അവയെ ഒരു സിംഗിൾ യൂണിറ്റായിട്ട് കാണുകയാണെങ്കിൽ, അവയെ ഒറ്റയായിട്ട് കാണുകയാണെങ്കിൽ അവയ്ക്ക് ശേഷം വരുന്ന വെർബ് സിംഗുലർ ആയിരിക്കും. ഇവിടെ ബോർഡ് എന്ന് പറഞ്ഞാൽ എന്താ മനസ്സിലായത്? എ ബോർഡ് ഓഫ് മെമ്പേഴ്സ്, മെമ്പേഴ്സിൻ്റെ ഒരു ബോർഡ്, ഒരു സമിതിയാണ് ഈ പറയുന്നത്. അവർ അവരുടെ എല്ലാവരുടെയും കൂടെ തീരുമാനമാണെങ്കിൽ, അത് മൊത്തത്തിലുള്ള ഒരു തീരുമാനമാണെങ്കിൽ അതിനുശേഷം നിങ്ങൾ ഉപയോഗിക്കുന്ന വെർബ് സിംഗുലർ ആയിരിക്കണം. ഇപ്പോൾ ഇവിടെ ദ ബോർഡ് ഹാസ് ഡിസൈഡഡ് ടു സെലക്ട് ദ ബെസ്റ്റ്, ബോർഡ് ഏറ്റവും നല്ലത് തിരഞ്ഞെടുക്കാൻ തീരുമാനിച്ചു. അടുത്തതായി നമുക്ക് തന്നിരിക്കുന്ന ഓപ്ഷനില് ഒന്നിൽ കൂടുതൽ സിംഗിൾ വെർബ് ഉണ്ടാവുമോ, എങ്ങനെ ചൂസ് ചെയ്യും കറക്റ്റ് ആയിട്ട്? എന്തോ തന്നിരിക്കുന്ന ഓപ്ഷൻസിൽ ഒന്നിൽ കൂടുതൽ സിംഗുലർ വെർബ് ഉണ്ടെങ്കിൽ എങ്ങനെ നമ്മൾ കറക്റ്റ് ആയിട്ട് ഓപ്ഷൻ സെലക്ട് ചെയ്യും? ഓപ്ഷൻ നിങ്ങൾക്ക് അടുത്തൊരു എക്സാമ്പിൾ കൂടി പറയുമ്പോൾ അത് വ്യക്തമാവും. നോക്കൂ, അടുത്ത എക്സാമ്പിൾ പറയുമ്പോൾ കുറച്ചുകൂടി നിങ്ങൾ ഇപ്പൊ ചോദിച്ച ചോദ്യത്തിന് വ്യക്തത കുറച്ചുകൂടി കൈ വരും. കേട്ടില്ല, സെന്റൻസിന് യോജിച്ച് തെരഞ്ഞെടുക്കണം എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതാണ്. ഇപ്പോൾ കളക്റ്റീവ് നൗൺ സബ്ജക്റ്റായിട്ട് ഉപയോഗിക്കുമ്പോൾ അവയെ നമ്മൾ മൊത്തത്തിൽ ഒരു യൂണിറ്റായിട്ട് കണക്കാക്കുകയാണെങ്കിലാണ് അത്, അതിനുശേഷം അങ്ങനെ കണക്കാക്കുകയാണെങ്കിലാണ് നമ്മൾ സിംഗുലർ വെർബ് ഉപയോഗിക്കേണ്ടത്. ഞാൻ അടുത്തൊരു എക്സാമ്പിൾ പറയട്ടെ, നിങ്ങൾ ജസ്റ്റ് ഒന്ന് കേൾക്കുക, അപ്പോൾ നിങ്ങൾക്ക് കുറച്ചുകൂടി മനസ്സിലാവും. നോക്കാം, ദ ജൂറി, അതായത് ജൂറി എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വിധികർത്താക്കളുടെ ഒരു സമിതി, എ ഗ്രൂപ്പ് ഓഫ് പേഴ്സൺസ് സോൺ ഇൻ ടു ഗിവ് ആൻ ഓണസ്റ്റ് വേർഡിക്റ്റ്, ഒരു സത്യസന്ധമായിട്ടുള്ള ഒരു വിധി നിർണയിക്കാനുള്ള ഒരു ഗ്രൂപ്പ് ആളുകളെയാണ് നമ്മൾ ജൂറി എന്ന് പറയുന്നത്. സെന്റൻസ് നോക്കിയേ, ദ ജൂറി ഡാഷ് ഡിവൈഡഡ് ഇൻ ദർ ഒപ്പീനിയൻ. എന്താണ് ദ ജൂറി ഡാഷ് ഡിവൈഡഡ് ഇൻ ദർ ഒപ്പീനിയൻ? അപ്പോ ഒരു ജൂറിയില് ധാരാളം വിധികർത്താക്കളുണ്ടാവും. അതിന്റെ ഓപ്ഷൻ ഇതാണ്, ഒന്ന് വേർ ഡബ്ല്യു ആർ ഇ, വാസ്, അതുപോലെ ഈസ്, പിന്നെ ഡു. ഇവിടെ നിങ്ങൾ നോക്കുക, ഈ വാക്യത്തിലേക്ക് നോക്കുക, ടി എച്ച് ഐ ആർ ദർ എന്ന് പറഞ്ഞൊരു വാക്ക്, ഒരു വേർഡ് അവിടെ ഉണ്ട്. അതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാം ആ ജൂറിയിലെ അംഗങ്ങൾ ഓരോരുത്തരും അവരെ അഭിപ്രായം വ്യത്യസ്തമായിരുന്നു, അതുകൊണ്ട് ദേ വേർ ഡിവൈഡഡ്. കണ്ടാ, അപ്പൊ ആ ജൂറിയിലെ എല്ലാ അംഗങ്ങളെയും മൊത്തത്തിലല്ല അവിടെ കണക്കാക്കണത്, അവരെ ആ ടീമിലെ അംഗങ്ങളെ പ്രത്യേകമായി പരിഗണിക്കുമ്പോൾ നിങ്ങൾ ഉപയോഗിക്കേണ്ടത് ഒരു പ്ലൂറൽ വെർബായിരിക്കും. എന്താ, ദ ജൂറി വാർ ഡിവൈഡഡ്
ഇൻ ദേർ ഒപ്പീനിയൻ ആ ആ സെന്റൻസില് ടി എച്ച് സി ഐ ആർ ദയർ അവരുടെ ഓരോരുത്തരുടെയും അഭിപ്രായങ്ങൾ എന്ന് വന്നതുകൊണ്ടാണ് അതിനെ നമുക്ക് സെപ്പറേറ്റ് ആയിട്ട് കണക്കാക്കേണ്ടി വന്നത്. അങ്ങനെ ഒരു കളക്റ്റീവ് നൗണിനെ നമ്മൾ സെപ്പറേറ്റ് വിഭാഗമായിട്ട് കണക്കാക്കുമ്പോൾ അതിനെ തുടർന്ന് വരുന്ന വെർബ് പ്ലൂറലായിരിക്കണം. അതാണ് അതിൻ്റെ ആ ഒരു നിയമം. അടുത്ത ഒരു എക്സാമ്പിളിലേക്ക് കടക്കാം. See, most of the bananas, most of the bananas in the basket dash ripen, R-I-P-E-N. Most of the bananas in the basket dash ripen. Most of, എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ വളരെയധികം, അതായത് ധാരാളമായുള്ള എന്നൊക്കെ അർത്ഥത്തിൽ ഉപയോഗിക്കുന്നതാണ് നമ്മൾ. ഇവിടെ തന്നിട്ടുള്ള ഓപ്ഷൻ നോക്കിയേ, ആർ, അതുപോലെ ഈസ്, പിന്നെ വാസ്, ഹാസ്. ഇവിടെ നിങ്ങൾ ഏത് ഓപ്ഷൻ തിരഞ്ഞെടുക്കും? ആർ എന്ന്. ആ അതിന് പുറകിൽ ഒരു വ്യാകരണ നിയമം കൂടിയുണ്ട്, അതും കൂടി നിങ്ങൾ മനസ്സിലാക്കി. മോസ്റ്റ് ഓഫ് എന്ന പ്രയോഗത്തിന് ശേഷം, മോസ്റ്റ് ഓഫ് എന്ന പ്രയോഗത്തിന് ശേഷം ഉപയോഗിച്ചിരിക്കുന്ന നൗൺ അത് കൗണ്ടബിൾ നൗൺ ആണെങ്കിൽ, എന്താ കൗണ്ടബിൾ നൗൺ ആൻഡ് അൺകൗണ്ടബിൾ നൗൺ? എണ്ണിത്തിരുത്തപ്പെട്ടവയെ കൗണ്ടബിൾ എന്നും എണ്ണാൻ പറ്റാത്തത്. ആ എണ്ണാൻ പറ്റാത്തത്. ഇവിടെ നോക്കൂ, മോസ്റ്റ് ഓഫ് എന്ന പ്രയോഗത്തിന് ശേഷം ഉപയോഗിച്ചിരിക്കുന്നത് കൗണ്ടബിൾ നൗൺ ആണെങ്കിൽ അതിനെ തുടർന്ന് വരുന്ന വെർബ് പ്ലൂറൽ ആയിരിക്കണം. എന്താ എന്താണ് മോസ്റ്റ് ഓഫ് എന്ന പ്രയോഗത്തിന് ശേഷം വരുന്ന നൗൺ കൗണ്ടബിൾ നൗൺ ആണെങ്കിൽ അതിനെ തുടർന്ന് വരുന്ന വെർബ് പ്ലൂറൽ ആയിരിക്കണം. അതുപോലെ തന്നെ മോസ്റ്റ് ഓഫ് എന്ന പ്രയോഗത്തിന് ശേഷം ഒരു അൺകൗണ്ടബിൾ നൗൺ ആണെങ്കിൽ ഉപയോഗിക്കുന്ന അതിനെ തുടർന്ന് വരുന്ന വെർബ് സിംഗുലർ ആയിരിക്കണം. ഇതാണ് നിയമം. അതാ മോസ്റ്റ് ഓഫ് ദ വാട്ടർ ഇൻ ദ പോണ്ട് വാസ് ഡ്രെയിൻഡ് അവേ. അല്ലാ, മോസ്റ്റ് ഓഫ് ദ വാട്ടർ ഇൻ ദ പോണ്ട്, ആ കുളത്തിലെ ഭൂരിഭാഗം വെള്ളവും വാസ് ഡ്രെയിൻഡ് അവേ, വറ്റിപ്പോയി. ഇവിടെ മോസ്റ്റ് ഓഫ് ദ വാട്ടർ എന്ന് പറഞ്ഞാൽ വാട്ടർ അൺകൗണ്ടബിൾ ആണ്. അപ്പൊ അതിനുശേഷം നമ്മൾ ഉപയോഗിച്ചത് വാസ് എന്ന സിംഗുലർ വെർബാണ്. അപ്പൊ ഒരു നിയമം, അതാണ് എന്താണ് നിയമം, മോസ്റ്റ് ഓഫ് എന്ന പ്രയോഗത്തിന് ശേഷം ഒരു ഒരു കൗണ്ടബിൾ നൗൺ ആണെങ്കിൽ എന്തുപയോഗിക്കണം? പ്ലൂറൽ വെർബ് ഉപയോഗിക്കാം. അൺകൗണ്ടബിൾ ആണെങ്കിൽ സിംഗുലർ വെർബ് ഉപയോഗിക്കാം. എന്താ അതാണ്. അപ്പൊ ചില പ്രയോഗങ്ങൾക്ക് ശേഷം കൗണ്ടബിൾ ആൻഡ് അൺകൗണ്ടബിൾ നൗൺസ് ഉപയോഗിക്കാറുണ്ട്. അതിന്റെ ഓരോ ഉദാഹരണങ്ങൾ അടുത്തായിട്ട് നിങ്ങളോട് പറയാം. പറഞ്ഞാൽ സിംഗുലർ കൗണ്ടബിൾ നൗൺസിലാണ് സിംഗുലറും പ്ലൂറലും വരണത് അല്ലെ. ഉദാഹരണത്തിന് ബോയ് എന്നുള്ളത് ഒരു കൗണ്ടബിൾ നൗൺ അല്ലേ. അപ്പൊ കൗണ്ടബിൾ നൗൺ ആയ ബോയ് സിംഗുലർ ആണ്, അതിന്റെ പ്ലൂറലാണ് ബോയ്സ്. ബേസ് ഓഫ് ഫോമിങ് പ്ലൂറൽസ് അതിന് നിങ്ങൾ റെക്കോർഡഡ് ക്ലാസ് ചിലപ്പോൾ കണ്ടിട്ടുണ്ടാവണം. നെക്സ്റ്റ് എക്സാമ്പിൾ നോക്കൂ. ആ എക്സാമ്പിൾ നിങ്ങൾ വേണമെങ്കിൽ എഴുതി വെക്കുകയാണെങ്കിൽ കുറച്ചുകൂടി മനസ്സിലാക്കാൻ കഴിയും. എ ഗുഡ് ഡീൽ ഓഫ് ഇൻഫർമേഷൻ ഡാഷ് ബീൻ കളക്റ്റഡ്. എ ഗുഡ് ഡീൽ ഓഫ് ഇൻഫർമേഷൻ ഡാഷ് ബീൻ കളക്റ്റഡ്. അവിടെ നമുക്ക് ഹാസ് എന്ന് തന്നിട്ടുണ്ട്, ഹാവ്, വേർ, ആർ, ഇങ്ങനെ നാല് ഓപ്ഷൻ ആണ് തന്നിട്ടുള്ളത്. ആ ഓപ്ഷനിലേക്ക് നോക്കിയാൽ തന്നെ നമുക്കറിയാം ഈ സെന്റൻസിന് ഉത്തരം. ഇത് ഇവിടുത്തെ ഫില്ലപ്പ് ചെയ്യാനായിട്ട് വളരെ എളുപ്പമാണ്, കാരണം ഇവിടെ ബീൻ എന്ന് തന്നിട്ടുണ്ട്. അപ്പൊ നിങ്ങൾ എന്തുപയോഗിക്കണം, എന്തുപയോഗിക്കും ഇവിടെ? അതാണ് ഹാസ് ഓർ ഹാവ് എന്ന് ഉപയോഗിക്കരുത്. ഇവിടെയും ഞാൻ നേരത്തെ പറഞ്ഞ നിയമം, എ ഗുഡ് ഡീൽ ഓഫ് എന്ന പ്രയോഗത്തിന് ശേഷം, അതുപോലെ തന്നെ മോസ്റ്റ് ഓഫ് എന്ന പ്രയോഗം പോലെ തന്നെ
എ ഗുഡ് ഡീൽ ഓഫ് എന്ന ആ എക്സ്പ്രഷന് ശേഷം ഉപയോഗിച്ചിട്ടുള്ള നൗൺ കൗണ്ടബിൾ ആണെങ്കിൽ അതിനെ തുടർന്ന് വരുന്ന വെർബ് പ്ലൂറൽ ആയിരിക്കണം. എ മോസ്റ്റ് ഓഫ് സോറി എ ഗുഡ് ഡീൽ ഓഫ് എന്നുള്ളതിന് ശേഷം അൺകൗണ്ടബിൾ നൗൺ ആണെങ്കിൽ വെർബ് സിംഗുലർ ആയിരിക്കണം. ഇവിടെ നോക്കൂ, എ ഗുഡ് ഡീൽ ഓഫ് ഇൻഫോർമേഷൻ, ഇൻഫോർമേഷൻ എന്ന് പറഞ്ഞാൽ അൺകൗണ്ടബിൾ നൗൺ ആണ്. ഇൻഫോർമേഷൻ നമുക്ക് ഒരിക്കലും എണ്ണിത്തീർക്കാൻ പറ്റില്ല, ധാരാളം ഇൻഫോർമേഷൻ വന്നുകൊണ്ടിരിക്കും. അതുകൊണ്ട് ഇൻഫോർമേഷൻസ് എന്ന ആൾക്കാർ പറയാറുണ്ട്, അതും തെറ്റാണ്. എ ഗുഡ് ഡീൽ ഓഫ് ഇൻഫോർമേഷൻ, ഇൻഫോർമേഷൻ എന്ന് പറഞ്ഞാൽ അൺകൗണ്ടബിൾ നൗൺ ആണ്. അപ്പോൾ അതിനുശേഷം വരുന്ന വെർബ് സിംഗുലർ ആയിരിക്കണം. നമുക്ക് തന്നിട്ടുള്ള ഓപ്ഷനിലേക്ക് നോക്കിയാൽ സിംഗുലർ ആയിട്ടുള്ള വെർബ് ഹാസ് എന്ന് മാത്രമാണ്. അപ്പോൾ ഉചിതമായത് ഏതായിരിക്കും? ഹാസ്. എ ഗുഡ് ഡീൽ ഓഫ് ഇൻഫോർമേഷൻ ഹാസ് ബീൻ കളക്റ്റഡ്. A good deal of information has been collected. Yes. അപ്പോ എ ഗുഡ് ഡീൽ, അതുപോലെ മോസ്റ്റ് ഓഫ് ഇവ പ്രയോഗിക്കുമ്പോൾ നിങ്ങൾ സദാ അവയുടെ പ്രയോഗം മനസ്സിലാക്കുക. മോസ്റ്റ് ഓഫ്, അതുപോലെ എ ഗുഡ് ഡീൽ ഓഫ് എന്നീ പ്രയോഗങ്ങൾക്ക് ശേഷം ഉപയോഗിക്കുന്ന നൗൺസ് കൗണ്ടബിൾ ആണെങ്കിൽ പ്ലൂറൽ വെർബ് ഉപയോഗിക്കാം. അവയ്ക്ക് ശേഷം ഉപയോഗിക്കുന്ന നൗൺസ് അൺകൗണ്ടബിൾ ആണെങ്കിൽ സിംഗുലർ ഉപയോഗിക്കാം. ഓ കേട്ടില്ല, യെസ്. നമുക്ക് അടുത്ത ഒരു എക്സാമ്പിളിലേക്ക് പോവാം. നെക്സ്റ്റ് എക്സാമ്പിൾ ഈസ് ദിസ്, നൺ ഓഫ് ദ സ്റ്റുഡൻസ് ഡാഷ് ദർ അസൈൻമെന്റ്. നൺ ഓഫ് എന്ന് പറഞ്ഞാൽ ആരുമില്ല എന്നാണ് അതിൻ്റെ അർത്ഥം. അതിന് ആ വാക്യം നൺ ഓഫ് എന്ന് ഉപയോഗിക്കുന്ന വാക്യം തന്നെ നെഗറ്റീവായിട്ട് മാറും. നൺ ഓഫ് ദ സ്റ്റുഡൻസ്, ഒരൊറ്റ വിദ്യാർത്ഥികളും ഡാഷ് ദർ അസൈൻമെന്റ്. ഇവിടെ തന്നിട്ടുള്ള ഓപ്ഷൻ നോക്കണം, ഹാസ് ഡൺ, ഡസ് ഡു, ഹാവ് ഡൺ, വാസ് ഡൺ എന്ന ഈ നാല് ഓപ്ഷനാണ് നമുക്ക് ഇവിടെ തന്നിട്ടുള്ളത്. ഇവിടെയും നേരത്തെ പറഞ്ഞ നിയമം ബാധകമാണ്. ഇവിടെ നൺ ഓഫ് ദ എന്ന പ്രയോഗത്തിന് ശേഷം ഉപയോഗിച്ചിട്ടുള്ള നൗൺ ഏതാണ്? സ്റ്റുഡൻസ് അല്ലേ, അത് പ്ലൂറൽ അല്ലേ? നൺ ഓഫ് ദക്ക് ശേഷം ഉപയോഗിച്ചിരിക്കുന്ന ആ നൗൺ പ്ലൂറൽ ആണെങ്കിൽ അതിനെ തുടർന്ന് വരുന്ന വെർബും പ്ലൂറൽ ആയിരിക്കണം. അപ്പൊ നമ്മൾ എങ്ങനെ എഴുതും? നൺ ഓഫ് ദ സ്റ്റുഡൻസ് ഹാസ് ഡൺ നോക്കാം. കുറച്ചുകൂടി വിശദമായി പറയാം. നൺ ഓഫ് ദ സ്റ്റുഡൻസ് എന്ന് പറഞ്ഞ ആ പ്രയോഗത്തിലേക്ക് നോക്കാം. നൺ ഓഫ് ദക്ക് ശേഷം ദ സ്റ്റുഡൻസ് എന്നാണ് വന്നിട്ടുള്ളത്. അത് കൗണ്ടബിൾ ആണോ അൺകൗണ്ടബിൾ ആണോ നോക്കാം. സ്റ്റുഡൻസ് എന്ന് പറഞ്ഞാൽ കൗണ്ടബിൾ അല്ലേ? നൺ ഓഫ് ദ എന്നതിന് ശേഷം കൗണ്ടബിൾ നൗൺ ആണെങ്കിൽ നമ്മൾ ഉപയോഗിക്കേണ്ടത് പ്ലൂറൽ ആയിരിക്കും. എന്താ എങ്ങനെ പറയും വാക്യം? None of the students have done their assignment. None of the students have done their assignment. Students il aarum thanne avarude assignment cheyidilla enna negative sentence aanu, negative sense aanu aa sentence na namukku kittanadu. Appo none of the upayogikkumbulum most of, a good deal of എന്നിവയ്ക്ക് ശേഷം ഉപയോഗിക്കേണ്ട വെർബ്സ് തിരഞ്ഞെടുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം ഇത്രയുള്ളൂ. അവയ്ക്ക് ശേഷം ഉപയോഗിച്ചിട്ടുള്ള നൗൺ കൗണ്ടബിൾ ആണോ അൺകൗണ്ടബിൾ ആണോ നോക്കാം. കൗണ്ടബിൾ ആണെങ്കിൽ പ്ലൂറൽ വെർബും, അൺകൗണ്ടബിൾ ആണെങ്കിൽ സിംഗുലർ വെർബും ഉപയോഗിക്കാം. അടുത്തൊരു എക്സാമ്പിൾ ഇതാണ്, ഓൾ ദ മിൽക്ക് വാസ് സോർ. ഇതാണ്
ഓൾ ദ മിൽക്ക് വാസ് സോർ. ഇവിടെ ഞാൻ ആൻസർ പറഞ്ഞു കഴിഞ്ഞു. നമ്മൾക്ക് തന്നിട്ടുള്ള ഓപ്ഷനിൽ വാസ്, വേർ, ആർ, ഹാസ് എന്ന് തന്നിട്ടുണ്ട്. ഇവിടെയും നോക്കാം, ഓൾ എന്ന് പറഞ്ഞ ഓൾ ദ കഴിഞ്ഞിട്ട് ഉപയോഗിച്ചിട്ടുള്ള നൗൺ ഏതാണ്? മിൽക്ക് അല്ലെ. ഓൾ ദ മിൽക്ക്, മിൽക്ക് എന്താണ്? അൺകൗണ്ടബിൾ ആണെങ്കിൽ അതിനുശേഷം സിംഗുലർ വെർബ് ഉപയോഗിച്ചോളം. ഓൾ ദ മിൽക്ക് വാസ്. എന്താ ഓൾ ദ പീപ്പിൾ എന്നാണെങ്കിലോ നിങ്ങൾ ആർ എന്ന് ഉപയോഗിക്കുക. ഓൾ ദ പീപ്പിൾ ആർ ഗോയിങ്. അപ്പൊ ഓൾ ദ പീപ്പിൾ എന്നുള്ളത് ഓൾ കഴിഞ്ഞിട്ട് നിങ്ങൾ പീപ്പിൾ എന്ന കൗണ്ടബിൾ നൗൺ ഉപയോഗിക്കുകയാണെങ്കിൽ പ്ലൂറൽ ഉപയോഗിക്കാം. ഇവിടെയും അതാണ് നിയമം. അടുത്തതാണ്, അടുത്തൊരു എക്സാമ്പിൾ ആണ്. എ ലോട്ട് ഓഫ് വർക്ക് ഡാഷ് സ്റ്റിൽ ടു ബി ഡൺ. എ ലോട്ട് ഓഫ് വർക്ക് ഡാഷ് സ്റ്റിൽ, STILL, സ്റ്റിൽ ടു ബി ഡൺ. ഓപ്ഷൻ വായിച്ചു നോക്കാം. ആർ, അതുപോലെ ഹാസ്, ഹാവ്. ഇതൊന്നുകൂടെ പറയാവോ? സെന്റൻസ് ആണോ? ഹാസ്. അതെ. എ ലോട്ട് ഓഫ് വർക്ക് ഡാഷ് still to be done. Still to be done എന്ന് പറഞ്ഞാൽ ചെയ്യേണ്ടതുണ്ട് എന്നാണ് അതിന്റെ അർത്ഥം. ഇനിയും ചെയ്യാനുണ്ട്. എ ലോട്ട് ഓഫ് വർക്ക് ഡാഷ് still to be done. ഇനിയും ഒരുപാട് ജോലി, ധാരാളം ജോലി ചെയ്യേണ്ടതുണ്ട് എന്നാണ് ആ വാക്യത്തിന്റെ മീനിങ്. നമുക്ക് തന്നിട്ടുള്ള ഓപ്ഷനിൽ നിന്ന് വെർബ് തിരഞ്ഞെടുക്കാൻ നോക്കാം. ആർ എന്ന വെർബ് തന്നിട്ടുണ്ട്. ഹാസ്, ഹാവ്, വേർ ആണ് തന്നിട്ടുള്ളത്. ഇവിടെയും എന്താണ് നേരത്തെ പറഞ്ഞ ആ റൂൾ തന്നെയാണ് നിങ്ങൾ ഇവിടെയും നോക്കേണ്ടത്. എ ലോട്ട് ഓഫ് എന്ന ശബ്ദമനു, എ ലോട്ട് ഓഫിന് ശേഷം ഉപയോഗിച്ചിരിക്കുന്ന നൗൺ കൗണ്ടബിൾ ആണെങ്കിൽ, ആ കൗണ്ടബിൾ ആണെങ്കിൽ പ്ലൂറൽ വെർബ് ഉപയോഗിക്കാം, അൺകൗണ്ടബിൾ ആണെങ്കിൽ സിംഗുലർ വെർബ് ഉപയോഗിക്കാം. അപ്പൊ എന്താ, എ ലോട്ട് ഓഫ് വർക്ക് എന്നുള്ളത് അൺകൗണ്ടബിൾ ആണ്. അതിനുശേഷം നിങ്ങൾ ഉപയോഗിക്കേണ്ടത് ഹാസ് എന്ന ആ വെർബ് ആയിരിക്കും. എ ലോട്ട് ഓഫ് വർക്ക് ഹാസ് സ്റ്റിൽ ടു ബി ഡൺ. അപ്പോ അടുത്ത ഒരു എക്സാമ്പിൾ ആണ് എ ഗ്രേറ്റ് നമ്പർ ഓഫ്. സാർ ഇപ്പോഴത്തേണ്ടത് ഹാസ് അല്ലേ വരുക? ഓ സാർ, ഇപ്പൊ പറഞ്ഞ ഓപ്ഷൻ ഉള്ളത് ഹാസ് അല്ലേ വരുക? അതെ, ഹാസ് ആണ് വരുന്നത്. കാരണം എ ലോട്ട് ഓഫിന് ശേഷം ഉപയോഗിച്ചിട്ടുള്ള നൗൺ വർക്ക് എന്നല്ലേ. വർക്ക്, വർക്ക് എന്ന് പറഞ്ഞാൽ സിംഗുലർ ആണ്, സോറി അത് അൺകൗണ്ടബിൾ ആണ്. അൺകൗണ്ടബിൾ ആണെങ്കിൽ നിങ്ങൾ അതിനുശേഷം ഉപയോഗിക്കുന്ന വെർബ് ഏതായിരിക്കും? സിംഗുലർ വെർബ് ആയിരിക്കണം. ഇവിടെ ഓപ്ഷനിൽ തന്നുള്ള സിംഗുലർ വെർബ് ഹാസ് എന്നാണ്. അപ്പോ എ ലോട്ട് ഓഫ് വർക്ക് ഹാസ് സ്റ്റിൽ ടു ബി ഡൺ. ധാരാളം ജോലി ഇനിയും ചെയ്യേണ്ടതുണ്ട്, അങ്ങനെയുള്ള ആ അർത്ഥം കിട്ടുന്ന വാക്യം നമ്മൾ എങ്ങനെയാണ് കൺസ്ട്രക്ട് ചെയ്യുന്നത്. ദെൻ നെക്സ്റ്റ് എക്സാമ്പിൾ, ഇത് അല്പം വേഗം പറഞ്ഞു തീർക്കേണ്ടതുണ്ട്. എ ഗ്രേറ്റ് നമ്പർ ഓഫ് പീപ്പിൾ, എ ഗ്രേറ്റ് നമ്പർ ഓഫ് പീപ്പിൾ ഡാഷ് കം ടു വിസിറ്റ് ദ എക്സിബിഷൻ. ആ എ ഗ്രേറ്റ് നമ്പർ ഓഫ് പീപ്പിൾ ഡാഷ് കം ടു വിസിറ്റ് ദ എക്സിബിഷൻ. ഈ ഗ്രേറ്റ് നമ്പർ ഓഫ് എന്ന പ്രയോഗം കഴിഞ്ഞാൽ ഏത് സാഹചര്യത്തിലും പ്ലൂറൽ നൗണേ ഉപയോഗിക്കാറുള്ളൂ. അപ്പോ സംശയിക്കേണ്ട കാര്യമില്ല, എ ഗ്രേറ്റ് നമ്പർ ഓഫ് എന്ന പ്രയോഗത്തിന് ശേഷം ഉപയോഗിക്കേണ്ട വെർബും പ്ലൂറൽ ആയിരിക്കണം. ഇവിടുത്തെ ഓപ്ഷനിൽ നോക്കാം. ഫസ്റ്റ് ഓപ്ഷൻ ഇസ് ഹാവ്, നെക്സ്റ്റ് ഹാസ്, പിന്നെ വാസ്, വേർ. ഇതില് പ്ലൂറൽ വെർബ് ഏതായിരിക്കും? യു സേ യുവേഴ്സൽ ഓപ്ഷൻസ്. ഓപ്ഷൻ ഹാവ്, ഹാസ്, വാസ്, വേർ. അപ്പോ have a great number of people have come to visit the exhibition. അത് ഓർത്തിരിക്കേണ്ട ഒരേ ഒരു കാര്യത്തേ ഉള്ളൂ, a great number of എന്ന് നിങ്ങൾ എവിടെ കണ്ടാലും അതിനുശേഷം വരുന്നത് ഒരു പ്ലൂറൽ നൗൺ ആയിരിക്കും. ആ പ്ലൂറൽ നൗൺ ആണെങ്കിൽ അതിനുശേഷം ഉപയോഗിക്കേണ്ട വെർബും പ്ലൂറൽ ആയിരിക്കും. അത് ഈ ഗ്രേറ്റ് നമ്പർ ഓഫ് എന്നുള്ളതിന് മാത്രമുള്ള ഒരു പ്രത്യേകതയാണ്. അതിന് മറ്റുള്ള ചില പ്രയോഗങ്ങൾ കൂടി ഉണ്ട്, അത് ഞാൻ പിന്നീട് പറഞ്ഞുതരാം നിങ്ങൾക്ക്.
നെക്സ്റ്റ് എക്സാമ്പിൾ ഇതാണ്. ബോത്ത് മിസ്റ്റർ ആനന്ദ് ആൻഡ് ഹിസ് വൈഫ് ഡാഷ് ടീച്ചേഴ്സ്. എന്താ നമ്മൾ കഴിഞ്ഞ ദിവസം ആസ് വെൽ ആസ് ചർച്ച ചെയ്തു, അതുപോലെ തന്നെ ഒരു പ്രയോഗമുണ്ട്. ബോത്ത് മിസ്റ്റർ ആനന്ദ് ആൻഡ് ഹിസ് വൈഫ് ഡാഷ് ടീച്ചേഴ്സ്. ഇവിടെ എന്താ ചെയ്തിട്ടുള്ളത്? ബോത്ത് ആൻഡ് എന്ന ആ കൺജങ്ഷൻ ഉപയോഗിച്ചുകൊണ്ട് അല്ലെങ്കിൽ ബോത്ത് ആൻഡ് എന്ന പ്രയോഗം ഉപയോഗിച്ചുകൊണ്ട് രണ്ട് സിംഗുലർ നൗൺസിനെ എന്തോ ക്വസ്റ്റ്യൻ. ബോത്ത് മിസ്റ്റർ ആനന്ദ് ആൻഡ് ഹിസ് വൈഫ് മൈക്ക് ഓഫ് ആക്കി ബാക്കി വെക്കും ബാക്കിയുള്ളവര്. ഓക്കെ, ബോത്ത് മിസ്റ്റർ ആനന്ദ് ആനന്ദ് ആൻഡ് ഹിസ് വൈഫ് ഡാഷ് ടീച്ചേഴ്സ്. നമുക്ക് തന്നിട്ടുള്ള ഇവിടെ ബോത്ത് ആൻഡ് ഉപയോഗിച്ചുകൊണ്ട് രണ്ട് സബ്ജക്ട്സിനെ തമ്മിൽ കണക്ട് ചെയ്യുമ്പോൾ എല്ലായ്പ്പോഴും അതിന് ശേഷം വരുന്ന വെർബ് പ്ലൂറലായിരിക്കും. ബോത്ത് ആൻഡിനുള്ള മറ്റൊരു സവിശേഷതയാണ് ബോത്ത് ആൻഡ് എന്ന് പറഞ്ഞാൽ എന്താ? ബോത്ത് ആൻഡ്, ബോത്ത് ആൻഡ് ഉപയോഗിച്ചുകൊണ്ട് നമുക്ക് രണ്ട് സബ്ജക്ട്സിനെ എങ്ങനെ കൂട്ടിച്ചേർക്കാം? ബോത്ത് ഹീ ആൻഡ് ഹിസ് ഫ്രണ്ട്സ്, ബോത്ത് മൈ ഫാദർ ആൻഡ് മൈ മദർ. അപ്പൊ ഇവിടെ ബോത്ത് മിസ്റ്റർ ആനന്ദ് ആൻഡ് ഹിസ് വൈഫ്, അതിന്റെ ആ വാക്യത്തിന്റെ മീനിങ് എന്താണ്? ആനന്ദും അദ്ദേഹത്തിന്റെ ഭാര്യയും, അവര് രണ്ടുപേരും ഡാഷ് ടീച്ചേഴ്സ്. കഴിഞ്ഞാൽ പ്ലൂരൽ വെർബേ ഉപയോഗിക്കാവൂ. ബോത്ത് ആൻഡ് എന്ന പ്രയോഗം എവിടെ കണ്ടോ അത് ഉപയോഗിക്കുന്നത്? രണ്ട് സിംഗുലർ സബ്ജക്ട്സിനെ കണക്ട് ചെയ്യാനാണ്. അതിനുശേഷം വരുന്നത് എപ്പോഴും ഒരു പ്ലൂരൽ വെർബായിരിക്കും. ഇവിടുത്തെ പ്ലൂരൽ വെർബ് ആർ എന്നാണ് അല്ലെ? ബോത്ത് മിസ്റ്റർ ആനന്ദ് ആൻഡ് ഹിസ് വൈഫ് ആർ ടീച്ചേഴ്സ് എന്നാണ് പ്രയോഗിക്കേണ്ടത്. ദെൻ നെക്സ്റ്റ് എക്സാമ്പിൾ ഞാൻ വേഗം പറഞ്ഞു തീർക്കണം. നമുക്ക് അടുത്ത ഈ ഒരു ക്ലാസ് കൊണ്ട് തന്നെ ഇതിന്റെ ഒരു ഭാഗത്ത് ഭാഗം തീർക്കണം. നെക്സ്റ്റ് എക്സാമ്പിൾ, മോർ ദാൻ വൺ ഡാഷ് പ്ലേയിങ് ഔട്ട്സൈഡ്. മോർ ദാൻ വൺ ഡാഷ് പ്ലേയിങ് ഔട്ട്സൈഡ്. ഇവിടെ നോക്കൂ, മോർ ദാൻ വൺ, ഇവിടെ തന്ന ഓപ്ഷൻ ഏതാണ്? ഓപ്ഷൻ നോക്കാം, ബോയ് ആർ, ബോയ്സ് ഈസ്, ബോയ് ഈസ്, പിന്നെ ബോയ്സ് ആർ, ബോയ് ആർ എന്ന് തന്നു, ബോയ്സ് ആർ എന്ന് തന്നിട്ടുണ്ട്. ഈ മോർ ദാൻ വൺ എന്ന പ്രയോഗം നോക്കാം. മോർ ദാൻ വൺ എന്ന് കഴിഞ്ഞാൽ എപ്പോഴും ഒരു സിംഗുലർ നൗണായിരിക്കും വരണത്. അപ്പൊ മോർ ദാൻ വൺ ബോയ് ആണ് ശരി. സിംഗുലർ നൗൺ കഴിഞ്ഞാൽ ഒരു സിംഗുലർ, അതെ, വെർബ് ഉപയോഗിച്ചോളണം. അപ്പൊ നമ്മൾ എങ്ങനെ പറയും? മോർ ദാൻ വൺ ബോയ് ഈസ് പ്ലേയിങ് ഔട്ട്സൈഡ്. മോർ ദാൻ വൺ ബോയ് ഈസ് പ്ലേയിങ്. നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു ഒരു നിയമം അതാണ്, മോർ ദാൻ വൺ എന്ന പ്രയോഗത്തിന് ശേഷം യൂസ് എ സിംഗുലർ നൗൺ ആൻഡ് ഇറ്റ് ഈസ് ഓൾവേസ് ഇമ്മീഡിയറ്റ്ലി ഫോളോഡ് ബൈ എ സിംഗുലർ വെർബ്. അതാണ് നെക്സ്റ്റ് വൺ ഈസ് ദിസ്. അടുത്തൊരു എക്സാമ്പിളിലേക്ക് കടക്കാം. Many a man dash tempted by God. Example നിങ്ങൾ എഴുതി വെച്ചോ, അത് നല്ലൊരു എക്സാമ്പിൾ ആണ്. മെനി എ മാൻ ഡാഷ് ടെംപ്റ്റഡ് ബൈ ഗോഡ്. എന്താണ് മെനി? നിങ്ങൾ കേട്ട് കാണും, മെനി എന്ന് പറഞ്ഞാൽ എന്താ? മെനി മീൻസ് ന്യൂമറസ്, അസംഖ്യം എന്നാണ് അതിന്റെ അർത്ഥം. വളരെയധികം മെനി ഈസ് മെയിൻലി യൂസ്ഡ് ടു ഇൻഡിക്കേറ്റ് എ നമ്പർ. അതായത് ഒരു എണ്ണത്തെ കാണിക്കാനാണ് നമ്മൾ മെനി ഉപയോഗിക്കുന്നത്. എന്നാൽ മച്ച് എന്ന് ഉപയോഗിക്കുന്നത് എപ്പോഴാണ്? മച്ച്, എം യു സി എച്ച്, മച്ച് ഈസ് യൂസ്ഡ് ടു റെഫർ ടു എ ക്വാണ്ടിറ്റി. അത് നിങ്ങൾക്ക് അറിയാവുന്നതാണ്. അപ്പൊ മെനി എന്ന് പറഞ്ഞാൽ ധാരാളം അല്ലെങ്കിൽ വളരെയധികം എന്നാണ് അതിന്റെ മീനിങ്. ബട്ട് മെനി എ എന്ന് പറഞ്ഞാലോ, മെനി എ, മെനി നമ്മൾ എല്ലാവരും വിചാരിക്കും അത് പ്ലൂരൽ ആണെന്ന്. അല്ല, മെനി എ ഇസ് സിംഗുലർ ഇൻ ഫോം ബട്ട് പ്ലൂരൽ ഇൻ മീനിങ്. മെനി എന്ന് പറഞ്ഞാൽ അത് യഥാർത്ഥത്തിൽ സിംഗുലർ ആണ്,
പക്ഷെ അതിന്റെ അർത്ഥം പ്ലൂറലാണ്. അപ്പൊ ഞാനൊരു എക്സാമ്പിൾ നിങ്ങളോട് പറയാം. മെനി എ മാൻ, ഈ പറഞ്ഞ എക്സാമ്പിൾ തന്നെ നോക്കൂ. മെനി എ മാൻ ഇസ് ടെംപ്റ്റഡ് ബൈ ഗോഡ്. ഇവിടെ മെനി എ മാൻ എന്ന് പറഞ്ഞാൽ പല ആളുകളും എന്നാണ് അതിന്റെ അർത്ഥം. അതായത് ദേർ ആർ മെനി മെൻ ലൈക്ക് ഹിം. മെനി എ മാൻ ഇസ് ടെംപ്റ്റഡ് ബൈ ഗോഡ്. പല ആളുകളും സ്വർണം കണ്ടാൽ പ്രലോഭിതരാകുന്നു എന്നാണ് അതിന്റെ മീനിങ്. അപ്പൊ മെനിയെ എന്ന് പറഞ്ഞാൽ എന്ത് മനസ്സിലായി? മെനിയെ സിംഗുലർ ആണെങ്കിലും അതിന്റെ മീനിങ് പ്ലൂറലാണ്. അതിനുശേഷം മെനിയെ എന്നുള്ളതിന് ശേഷം എപ്പോഴും ഒരു സിംഗുലർ നൗൺ ആയിരിക്കണം. അതിനുശേഷം ഉപയോഗിക്കുന്ന വെർബും സിംഗുലർ ആയിരിക്കണം. ഇത് ഒരു പ്രധാനപ്പെട്ട വിവരമാണ്. മെനിയെ എന്ന് പറഞ്ഞാൽ എന്താ? മെനി പോലെയല്ല, മെനി പ്ലൂറലാണ്. മെനിക്ക് ശേഷം നമ്മൾ ഒരു പ്ലൂറൽ നൗണെ ഉപയോഗിക്കാവൂ. പക്ഷേ മെനിയെ കഴിഞ്ഞാൽ നിങ്ങൾ സിംഗുലർ സബ്ജക്റ്റും സിംഗുലർ വെർബും ഉപയോഗിക്കാൻ പാടുള്ളൂ. മെനി എ മാൻ എന്നാണ് നമ്മൾ പറയണത്. ഇപ്പോ മെനിയെ വെച്ചിട്ട് നമുക്ക് മറ്റു പല ഉദാഹരണങ്ങൾ പറയാം. മെനി എ ഫൂൾ, കണ്ടോ, നോക്കിയേ. മെനി എ ഫൂൾ തിങ്സ് ഹി ക്യാൻ ഹാവ് റൈറ്റ്സ് വിത്തൗട്ട് റെസ്പോൺസിബിലിറ്റി. നല്ലൊരു എക്സാമ്പിൾ ആണ്. മെനി എ ഫൂൾ തിങ്സ്, പല വിഡ്ഢികളും ചിന്തിക്കാറുണ്ട്. എന്താണ് മെനി എ ഫൂൾ എന്ന് പറഞ്ഞാൽ പല വിഡ്ഢികളും. മെനി എ മാൻ എന്ന് പറഞ്ഞാൽ പല ആളുകളും എന്നാണ് അതിൻ്റെ അർത്ഥം. അപ്പോൾ മെനിയെ കഴിഞ്ഞാൽ സിംഗുലർ വെർബും സിംഗുലർ നൗണും അതുപോലെ സിംഗുലർ വെർബുമാണ് നമ്മൾ ഉപയോഗിക്കേണ്ടത്. ഇവിടെ ഞാനിപ്പോൾ പറഞ്ഞ വാക്യം നോക്കി നിങ്ങൾ. മെനി എ ഫൂൾ തിങ്സ് ദാറ്റ് ഹി ക്യാൻ ഹാവ് റൈറ്റ് വിത്തൗട്ട് റെസ്പോൺസിബിലിറ്റി. പല വിഡ്ഢികളുടെയും ചിന്ത എന്താണ്? ഉത്തരവാദിത്വം ഇല്ലാതെ അവർക്ക് അവകാശം. എന്തോ മെനിയെ കഴിഞ്ഞാൽ പ്ലൂരലല്ലേ? മെനിയെ എന്ന് കഴിഞ്ഞാൽ സിംഗുലർ നൗണും സിംഗുലർ വെർബുമേ ഉപയോഗിക്കാവൂ. നോക്കൂ, ഇവിടെ നോക്കാം. മെനി എ മാൻ നിങ്ങൾക്ക് തന്ന എക്സാമ്പിൾ നോക്കട്ടോ. മെനി എ കഴിഞ്ഞിട്ട് മാൻ എന്നല്ലേ ഉപയോഗിച്ചിട്ടുള്ളത്? മാൻ സിംഗുലർ അല്ലേ? അതാണ് മെനിയെ കഴിഞ്ഞാൽ നിങ്ങൾ സിംഗുലർ നൗൺ ഉപയോഗിക്കാം. അതിനുശേഷം സിംഗുലർ വെർബ് ഉപയോഗിക്കാം. ഇതാണ് നിയമം. പിന്നെ അപ്പോ മെനി ആൻഡ് മെനിയെ കൂടാതെ എ ഗ്രേറ്റ് മെനി എന്ന ഒരു പ്രയോഗം കൂടി ഇംഗ്ലീഷിലുണ്ട്. എ ഗ്രേറ്റ് മെനി ഇതൊക്കെയാണ് മൂന്ന് പ്രയോഗങ്ങളാണ്. ഒന്ന് മെനി, മെനിയെ, എ ഗ്രേറ്റ് മെനി. എ ഗ്രേറ്റ് മെനി എന്ന് പറഞ്ഞാൽ എ ലാർജ് നമ്പർ എന്നാണ് അതിൻ്റെ അർത്ഥം. എ ഗ്രേറ്റ് മെനി പീപ്പിൾ അറ്റൻഡ് ദ വെഡിങ്. അതായത് എ ലാർജ് നമ്പർ ഓഫ് പീപ്പിൾ അറ്റൻഡ് ദ വെഡിങ്. ധാരാളം ആളുകൾ ആ കല്യാണത്തിൽ പങ്കെടുത്തു. പിന്നെ അതാണ് മെനി വെച്ചിട്ടുള്ള ഒരു ഉദാഹരണം. നെക്സ്റ്റ് എക്സാമ്പിൾ കൂടി പറയാം. അടുത്ത രണ്ട് എക്സാമ്പിൾ കൂടി നമ്മൾ പറഞ്ഞാൽ ഏതാണ്ട് തീരും. നോക്കാം അടുത്തൊരു. ഗ്രേറ്റ് മെനിക്ക് ശേഷം എങ്ങനെയാണെന്നാ പറഞ്ഞത്? എന്തോ ഗ്രേറ്റ് മെനിക്ക് ശേഷം എങ്ങനെയാണ് സബ്ജക്റ്റും വെർബും? ഗ്രേറ്റ് മെനി, ആ ഗ്രേറ്റ് മെനി, എ ഗ്രേറ്റ് മെനി എന്നാണ് പറയേണ്ടത്. വെറും ഗ്രേറ്റ് മെനി അല്ല, എ ഗ്രേറ്റ് മെനി കഴിഞ്ഞാൽ പ്ലൂരൽ ആയിട്ടുള്ള സബ്ജക്റ്റും അതിനുശേഷം സാധാരണ പ്ലൂരൽ ആയിട്ടുള്ള വെർബുമാണ് ഉപയോഗിക്കുന്നത്. ഇത് മെനിയെ എന്നുള്ള ആ പ്രയോഗത്തിന് ശേഷമാണ് ഞാൻ ഈ പറഞ്ഞ പോലെ സിംഗുലർ നൗണും സിംഗുലർ വെർബും ഉപയോഗിക്കുന്നത്. ഓക്കെ സർ. സോ ഇറ്റ് ഈസ് ടൈം ഫോർ അസ് ടു വൈൻഡ് അപ്പ് അവർ ടുഡേയ്സ് ക്ലാസ്. ദെൻ ലെറ്റ് അസ് സീ ലേറ്റർ ഓൺ. ഗുഡ് നൈറ്റ് ടു ഓൾ ഓഫ് യു. Thank you, sir. Rizzo? Thank you, sir. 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 Thank you, sir.